ചെറുപടം കമ്മിറ്റി കൂടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് സമരമിടങ്ങൾ ഒത്തുചേരുന്ന ബഹുജന മുന്നേറ്റമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ബഹുമാനപ്പെട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണയെ
മുഴുവൻ പ്രവർത്തകർക്കും ആരുടെയും പേര് പറയുന്നില്ല. പല ഒരു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബിജു, ഡി സി സി സെക്രട്ടറിമാരായ സിസിലി സ്റ്റീഫൻ ശ്രീലാൽ, സുഭാഷ് പുളിക്കൽ, ശ്രീ ഷുഗൈബ്, കോൺഗ്രസ് നേതാവ് സുന്ദരേശംപിള്ള, കോൺഗ്രസിന്റെ മുഴുവൻ മണ്ഡല പ്രസിഡന്റുമാർക്കും ഈ ജാഥയിൽ പങ്കെടുത്തിരിക്കുന്ന ശ്രീ ജയചന്ദ്രൻ്റെ അടക്കം, ശ്രീ ഡി സി സി വൈസ് പ്രസിഡന്റ് ശ്രീ വിപിനേന്ദ്രൻ്റെ അടക്കം ഈ ജാഥയിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ പ്രവർത്തകർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞു കൊടുത്തു. നമ്മുടെ ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തതായി നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ നേതാവ് ശ്രീ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ സഹന സമരത്തിന് നേതൃത്വം നൽകുന്ന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ശ്രീ ബിജു പാരിപ്പള്ളി, ശ്രീ ചാത്തന്നൂർ മുരളി, ജില്ലാ കോൺഗ്രസ് പ്രിയങ്കരനായ കെ പി സി സി നിർവാഹക സമിതി അംഗം ശ്രീ നെടുങ്ങോളം രഘു, പ്രിയങ്കരനായ സി എം സുന്ദരേശൻ പിള്ള, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ എസ് വിപിനചന്ദ്രൻ, ജനറൽ സെക്രട്ടറിമാരായ ശ്രീ എസ് ശ്രീലാൽ, ശ്രീ എ ഷുഹൈ, ശ്രീ എൻ ഉണ്ണികൃഷ്ണൻ, ശ്രീ സുഭാഷ് പുളിക്കൽ, പ്രിയങ്കരനായ കെ പി സി നിർവാഹക സമിതി അംഗം ശ്രീ എൻ ജയചന്ദ്രൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ സജീവ് സജികത്തിൽ, പ്രതീഷ് കുമാർ, ഷൈജു, ശ്രീ നിയോജകമണ്ഡല യു ഡി എഫ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ പരൂർ എസ് രമണൻ, ശ്രീ നെല്ലേറ്റിൽ ബാബു, ശ്രീ മോഹൻ, ശ്രീ മോഹൻ പരവൂർ മോഹൻദാസ്, ശ്രീ ജോൺ, ശ്രീ കൊട്ടിയം സാജൻ, ശ്രീ ശ്രീലാൽ, ശ്രീ ബിനോയ്, നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ രഞ്ജിത്ത്, നിയോജകമണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീമതി ഗീത ജോർജ് അടക്കം ഈ സമര പരിപാടിയിൽ പങ്കാളികളാകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നേതാക്കന്മാരെ, ഈ മൂലക്കട പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളായ സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാണക്കേടാണ് ചാത്തന്നൂക്കാരി എന്ന് പറയാൻ ഇപ്പോ ഈ എം എൽ എ കാരണം 2011 ഇവിടെ നിന്ന് മത്സരിച്ച് ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞ് നമ്മളെയൊക്കെ പറ്റിച്ച് എം എൽ എ ആയി കഴിഞ്ഞതിന് ശേഷം നാളിതുവരെയുള്ള ജി എസ് ജയലാന്റെ സ്വത്ത് അന്വേഷിക്കുവാൻ ഇവിടെ ഒരു സംസ്ഥാന സർക്കാർ ഉണ്ടെങ്കിൽ, ഇവിടെ ഒരു വിജിലൻസ് ഉണ്ടെങ്കിൽ തയ്യാറാണോ എന്ന് ഞങ്ങൾ ആധികാരികമായി ചോദിക്കുകയാണ്. ജി എസ് ജയലാല് 7-ാം തീയതി എനിക്കൊരു തുറന്ന കത്തയച്ചു. ആ തുറന്ന കത്തെന്ന് പറഞ്ഞാൽ ഒന്നും തുറന്നിട്ടില്ല, എല്ലാം പൊതിഞ്ഞിട്ടുള്ള ഒരു കത്ത. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റി തുടങ്ങി. അദ്ദേഹത്തിന്റെ ആ സൊസൈറ്റിയിലെ നിക്ഷേപം ഓഹരി എന്ന് പറയുന്നത് 100,000 രൂപ. കൂട്ടത്തിൽ 25 പേരെയും കൂട്ടി തുടങ്ങിയത്ര. പിന്നെ പറഞ്ഞു 11 പേര് ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സ് ആയിട്ടുണ്ട്. ഇപ്പോ 2019 അതില് 136 പേര് ചേർന്നു എന്നാ അദ്ദേഹം ഈ കത്തി പറയുന്നു. ഇത് എല്ലാത്തിനും കാണാം, ഇത് കോപ്പി എടുത്ത് ഞാൻ ആർക്ക് വേണമെങ്കിലും തരാം. അതി പറയുന്നു 136 പേരുണ്ട്. പക്ഷേ എന്താ മൂലധനം? അദ്ദേഹത്തിന് 5,000. എന്റെ അറിവിൽ എന്റെ നാട്ടിൽ നിന്ന് ചാത്തന്നൂർ ആദിച്ചനല്ലൂർ എന്നൊക്കെ 2-3 വരെ ഇന്ന് 50,000 വാങ്ങിച്ച എനിക്കറിയാം, 100,000 വാങ്ങിച്ച എനിക്കറിയാം. ഈ നിയോജകമണ്ഡലത്തിൽ നിന്ന് പലയിടത്തു നിന്നും വാങ്ങിച്ച് എത്രയൊക്കെയാണെന്ന് ചോദിച്ചാ അതിന്റെ കണക്കിനോ ഇതിനില്ല. ഈ തുറന്ന കത്തിൽ ആ കണക്കില്ല. എവിടുന്ന് കിട്ടി സഖാവെ കോടികൾ എന്ന് ചോദിച്ചാ മുണ്ടാട്ടം മുട്ടി നിൽക്കിയ അദ്ദേഹം ഒരു വർഷം തികയുന്നതിന് മുമ്പ് 2.5 കോടി കൊടുത്ത് നമ്മുടെ അഷ്ടമുടി ഹോസ്പിറ്റൽ കരാർ എഴുതിയത്രേ. അഷ്ടമുടി ഹോസ്പിറ്റലിലെ 76 സെന്റ് സ്ഥലം 2,700-750 ചതുരശ്ര മീറ്റർ വസ്തു, അതിനകത്ത് അത്യന്താധുനിക മെഷീനുകൾ യന്ത്രങ്ങൾ എല്ലാം ഉള്ള, ചികിത്സാ സൗകര്യങ്ങൾ എല്ലാം ഉള്ള ഒരു ആശുപത്രി. അദ്ദേഹത്തിന്റെ ഈ തുറന്ന കത്തിൽ പറയുന്നു അതിന് 11.5 കോടി രൂപ മാർക്കറ്റ് വില ഉണ്ടത്രേ. റവന്യൂ വകുപ്പിന്റെയും കെട്ടിടത്തിന്റെ വില നിശ്ചയിക്കുന്ന PWD അദ്ദേഹം എഴുതിയത്, ഞാൻ നിയമമല്ല പറയുന്നത്, അദ്ദേഹം എനിക്ക് എഴുതിയ കത്തിലെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അതിന്റെ പ്രകാരം 11.5 കോടി ഉണ്ടെന്ന്. പക്ഷേ നിങ്ങൾ, ഞാനും നിങ്ങളൊക്കെ ഈ നാട്ടിൽ ജീവിക്കുന്നതാ, 11.5 കോടി രൂപയുടെ സ്വത്ത് ജയലാൽ സഖാവിന് 5.5 കോടിക്ക് കൊടുക്കാമെന്ന് അഷ്ടമുടി ഹോസ്പിറ്റലുകൾ പറഞ്ഞു.
അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? 11.5 കോടിയുടെ സ്വത്ത് സർക്കാർ കണക്കാക്കി. നമുക്കറിയാം അതിനേക്കാൾ കൂടുതൽ മാർക്കറ്റ് വലുണ്ട്. ഈ മൂലക്കട ജംഗ്ഷനിലെ 1 സെന്റ് വസ്തുവിന് സർക്കാർ എത്രയാണോ പൊന്നുവില എത്ര വിലയാണോ നിശ്ചയിച്ചിട്ടുള്ളത്, അതിനേക്കാൾ കൂടുതൽ വിലയ്ക്ക് ഇവിടെ ക്രയവിക്രയം നടക്കത്തുള്ളൂ. അതാണ് നാട്ടു നടപ്പ്. 1 സെന്റ് ഉള്ള നമുക്ക് 5 സെന്റ് ഉള്ളവർക്കും 10 ഏക്കർ ഉള്ളവർക്കും ഒക്കെ അറിയാം. ആ നാട്ടു നടപ്പ് അതായിരിക്കെ എന്റെ അറിവിൽ പെട്ടെടുത്തോളം അവിടുത്തെ ആളുകൾ അഷ്ടമുടി ഹോസ്പിറ്റലിന്റെ പരിസരത്തുള്ള ആളുകൾ പറഞ്ഞതനുസരിച്ചാണ് ഏതാണ്ട് 20 കോടി എന്ന് പറയുന്നവരുണ്ട്. 25 കോടി മാർക്കറ്റ് വിലയുള്ള സാധനമാണ് വസ്തു മുതൽ സ്ഥാവര ജംഗമ സ്വത്തുക്കള് ജയലാൽ സഖാവിന് 2.5 കോടിക്ക് 5.5 കോടിക്ക് കൊടുക്കാന്ന് പറഞ്ഞു. മാത്രമുള്ള ജയലാൽ സഖാവ്, ഓഹരിയുള്ള ജയലാൽ സഖാവ് അത് 2.5 കോടിക്ക് കരാർ എഴുതിയത്ര 2.5 കോടി കൊടുത്തു ഇതിലില്ല. 2.5 കോടിക്ക് കരാർ എഴുതിയിട്ട് ഈ കരാർ എഴുതിയ അടുത്ത നിമിഷം ജയലാൽ സഖാവിന്റെ സഖാക്കന്മാരെല്ലാരും കൂട്ടത്തോടെ അങ്ങ് ചെന്ന് വിട്ടു കൊടുക്കുമോ നമ്മൾ ആരെങ്കിലും? നിയമമുണ്ടോ? സെയിൽ, സെയിൽ എന്ന് പറയുന്നത് പ്രോപ്പർട്ടി ആക്ടിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വകുപ്പാണ് വിൽപ്പന. ആ വിൽപ്പനയ്ക്ക് നിയമമുണ്ട്. ആ നിയമം അനുസരിച്ചല്ല നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് നിയമലംഘനം, നഗ്നമായ നിയമലംഘനമാണ് ജയലാൽ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്നത്. സെയില് പൂർത്തിയാക്കുന്നതിന് മുമ്പ് പൊസിഷൻ ഓഫ് പ്രോപ്പർട്ടി എടുത്തിരിക്കുക. ഏതാ സഖാവിന്റെ നിയമം ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു. ഇവിടെ നിയമം പഠിച്ചവരുണ്ട്, നിയമം പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്. ഒന്നും അല്ലെങ്കിൽ വലിയ നിയമം ഒന്നും പഠിച്ചില്ലെങ്കിലും ദൈനംദിനം കൈകാര്യം ചെയ്തുകൊണ്ട് ഇതൊക്കെ ബോധ്യമുള്ള അറിവുള്ള മുതിർന്നവരടക്കമുള്ള സഹോദരങ്ങളോട് ഞാൻ ചോദിക്കുക, ഇത് വെള്ളരിക്ക പട്ടണമാണ്? 20 കോടി മിനിമം ഉള്ള ഒരു സ്ഥാനം, ഒരു സ്ഥാപന ജംഗമ വസ്തുക്കള് 5.5 കോടി സമ്മതിച്ച് 2.5 കോടി കരാർ എഴുതിയിട്ട് എത്ര തുക കൊടുത്തു എന്ന് ജയലാൽ സഖാവി തുറന്ന കത്ത് വ്യക്തമാക്കുന്നില്ല. എന്നിട്ട് അത് അദ്ദേഹം പൊസിഷനിലെടുത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റി അവിടെ ഭരിക്കുക. അവിടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ ഉത്തരവാദിത്വത്തോടെ പറയുന്നു, കോടിയെ അഴിമതിയാണ് ഈ ആശുപത്രി കച്ചവടത്തിന്റെ മറവിൽ ശ്രീ ജയലാൽ എംഎൽഎ നടത്തിയിരിക്കുന്നത്. അത് അന്വേഷിക്കണം. അന്വേഷിക്കാൻ ഇവിടെ ഒരു സർക്കാരുണ്ടോ? കസ്റ്റഡി മരണം, പോലീസ് പിടിച്ചോണ്ട് പോയാ പേടിയാ, തിരിച്ച് ജീവൻ കിട്ടുമെന്ന് യാതൊരു ഉറപ്പും ഇല്ല. മുളകരച്ച് തേക്കും, ആ കാന്താരി ഉടയ്ക്കും, പിന്നെ എന്തൊക്കെയാണ്? എനിക്ക് ഇവിടെ പരസ്യം പറയാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ. അതാണെന്നോ പെണ്ണെന്നോ ഒന്നും വ്യത്യാസമില്ല. കാരണം പോലീസ് ഉദ്യോഗസ്ഥരെ കുറ്റം പറയാൻ ഞാനാണല്ലോ. അവരെ നിയമം നടപ്പിലാക്കുന്ന നല്ല ഉദ്യോഗസ്ഥരും അവരെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നവരാണ്. പക്ഷേ പിണറായിക്ക് ദാസ്യവൃത്തി ചെയ്യുന്നവർക്കെതിരെ അതിശക്തമായവരാണ് നമ്മൾ. നിയമം നടപ്പിലാക്കുന്നവർക്ക് കാവലാൻ, അവർക്ക് വേണ്ടി നിയമപ്രകാരമുള്ള ഏത് കാര്യത്തിനും പിന്തുണയ്ക്കുവാൻ നമ്മളുണ്ട്. ആ സ്ഥാനത്താണ് ജയലാൽ എംഎൽഎയുടെ ഈ കൊടിയ അഴിമതി. പിന്നെ അദ്ദേഹം ഇന്ന് ഇതാ ഞാനിപ്പൊ ഇങ്ങോട്ട് വരുമ്പോ കൊല്ലത്ത് നിറങ്ങുമ്പോ മെയിൽ എന്റെ മെയിലിൽ ഒന്നുമില്ല. ഞാൻ കല്ലുമാതക്ക് എത്തുന്നതിന് 2 മിനിറ്റ് മുമ്പ് നോക്കിയപ്പോ എന്റെ മെയിലിൽ സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് ജയലാൽ. സംവാദത്തിനുള്ള ഒരു മടിയില്ല ബിന്ദു കൃഷ്ണയ്ക്ക്. കൃത്യമായ നിയമവും പ്രായോഗികമായ അറിവുകളും വെച്ചുകൊണ്ട് മിസ്റ്റർ ജയലാൽ ിലൂടെ പറഞ്ഞു വിട്ടേക്കുന്ന തുറന്ന കത്തിലൂടെ നിങ്ങൾ പറയുന്ന പച്ചക്കള്ളങ്ങൾ, ആ പച്ചക്കള്ളങ്ങൾക്ക് വേണ്ടി സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം വെച്ചുകൊണ്ട് നിങ്ങൾ കൊണ്ടുവരുന്ന രേഖകൾ വെച്ച് സമ്മതിക്കാൻ സൗകര്യമില്ല. മറിച്ച് സത്യസന്ധമായ ഈ രാജ്യത്ത് നിലവിലുള്ള നിയമം അനുസരിച്ചുള്ള ഡോക്യുമെന്റ്സ് വെച്ച്, സപ്പോർട്ടിംഗ് എവിഡൻസ് വെച്ച് താങ്കൾ സംവാദത്തിന് വരൂ. ഞാൻ തയ്യാറാണ്, എന്റെ പാർട്ടി തയ്യാറാണ്. ഈ ശ്രീ ജി എസ് ജലാലിന്റെ വ്യക്തിപരമായി ആക്ഷേപിക്കണമെന്ന് ഞങ്ങൾക്ക് ഒരു ആഗ്രഹമില്ല. പക്ഷേ പല നാൾക്കാളും അടിമാൻ പിടിക്കും, പിടിച്ച് അവിടെ കിടന്നില്ലാതെ പറ്റി അബദ്ധ നാട്ടുകാരോടൊന്ന് തുറന്നു പറഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളത് അവിടെ കിടന്ന് ഊരുകളുമ്പോ ഉള്ള പ്രശ്നമാണ് ഇപ്പൊ ഈ നടക്കുന്നത്. വേറൊന്നും